ശ്രീ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ ഇന്ന് 64-ാം ദശകത്തിലെ 7-8 ശ്ലോകങ്ങൾ അധ്യയനം ചെയ്യുകയാണ്. 7-ാമത്തെ ശ്ലോകം എല്ലാവരും നോക്കൂ. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യ താതം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യ. പദച്ഛേദങ്ങൾ നോക്കാം. 2-ാം പദത്തിൽ പ്രപൂജിതസ്ത്വം, പ്രപൂജിത അധികം ത്വം പ്രപൂജിതസ്ത്വം. മൂന്നാം പദത്തിൽ ഉപാഗതസ്തക്ഷണമാത്മഗേഹം, ഉപാഗത അധികം തക്ഷണം അധികം ആത്മഗേഹം. 4-ാം പദത്തിൽ പിതാവദത്തച്ചരിതം, ശ്രദ്ധിക്കണം, പിതാ അധികം അവദത് അധികം തച്ചരിതം. പിതാ അവദത് തച്ചരിതം ഒരുമിച്ചായപ്പോൾ പിതാവദത്തച്ചരിതം, പിതാവദത്തച്ചരിതം ആവരുത്, ശ്രദ്ധിക്കണം, പിതാവദത്തച്ചരിതം. ഇത്രയുമാണ് പദച്ഛേദങ്ങൾ. ഇനി നമുക്ക് അന്വയത്തിലേക്ക് പ്രവേശിക്കാം. തേന ജലാധിപേന സസംഭ്രമം പ്രപൂജിത ത്വം താതം പ്രതിഗൃഹ്യ തക്ഷണം ആത്മഗേഹം ഉപാഗത പിതാ തച്ചരിതം നിജേഭ്യ അവദത്. തേന ജലാധിപേന, ആ വരുണനാൽ, ജലാധിപൻ, ജലത്തിൻ്റെ അധിപനായ വരുണൻ, അദ്ദേഹത്തിനാൽ സസംഭ്രമം, പരിഭ്രമത്തോടുകൂടി, പ്രപൂജിത, പ്രപൂജിതനായ, സംപൂജിതനായ ത്വം അങ്ങ്, താതം, താതനെ, പിതാവിനെ, പ്രതിഗൃഹ്യ, തിരിച്ചു വാങ്ങിയിട്ട്, തക്ഷണം ആത്മഗേഹം, ഉടൻ തന്നെ ആത്മഗേഹത്തിലേക്ക്, സ്വഗൃഹത്തിലേക്ക് ഉപാഗത, മടങ്ങിയെത്തിയവനായി തീർന്നു. പിതാ, പിതാവായ നന്ദഗോപൻ, തച്ചരിതം, ആ ചരിതം, ആ വൃത്താന്തം, ആ സംഭവം നിജേഭ്യ അവദത്, നിജേഭ്യ തൻ്റെ ആളുകളോട് അവദത് പറഞ്ഞു. സാരം ഇങ്ങനെയാണ്, സ്വഗൃഹത്തിലെത്തിയ ഭഗവാനെ പരിഭ്രമത്തോടുകൂടി വരുണൻ സത്കരിച്ചു. ഭഗവാൻ പിതാവിനെ മടക്കി വാങ്ങി സ്വഗൃഹത്തിലേക്ക് പോരുകയും ചെയ്തു. നന്ദൻ സ്വജനങ്ങളോട് ആ സംഭവം വിവരിച്ചു. വ്യാഖ്യാനം ഇങ്ങനെയാണ്, കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ തുടർച്ച. നന്ദഗോപരെ വരുണലോകത്തേക്ക് കൊണ്ടുപോയ കാര്യമാണ് പറഞ്ഞത്. നന്ദഗോപരെ ആ ആസുരവേളയിൽ കുളിച്ചതിനാൽ വാരുണാസുരൻ വന്ന് വരുണലോകത്തിലേക്ക് കൊണ്ടുപോയി. ജലമയലോകമായ വാരുണലോകം കാരണജലത്തിൻ്റെ പ്രതീകം പോലെ ഇരിക്കുന്നു. കാര്യജാതത്തിൻ്റെ കാരണമന്വേഷിക്കുന്ന നന്ദഗോപന് അതിൽ കാണിച്ചു കൊടുക്കുന്നതും ഭഗവാന്റെ ഒരു മായയാണ്. അതിനുശേഷമാണല്ലോ സാക്ഷാത് സച്ചിദാനന്ദ സ്വരൂപൻ തൻ്റെ ധാമം കാണിക്കുന്ന, വീട് കാണിക്കുന്നത്. അവിടെയും ഭഗവാൻ നിമിഷം കൊണ്ടെത്തി പിതാവിനെ മടക്കി ഗോകുലത്തിലെത്തിച്ചു. നന്ദഗോപരാവട്ടെ ഈ വൃത്താന്തം സ്വജനങ്ങൾക്കെല്ലാം പകർന്നു കൊടുക്കുകയും ചെയ്തു എന്നാണ്. എല്ലാവരും വിസ്തരിച്ചങ്ങ് പറഞ്ഞു കാര്യങ്ങളെല്ലാം. ശ്ലോകം ചൊല്ലാം. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യ താതം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യ. ഒരാവർത്തി ചൊല്ലാം. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യ താതം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യ. അപ്പം നന്നായി വായിക്കുക 7-ാമത്തെ ശ്ലോകം. നമുക്ക് 8-ാമത്തെ ശ്ലോകം പഠിക്കാം. ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തദ്ദുരാപമന്യേസ്ത്വമതീദൃശസ്താൻ. 1-ാം പദത്തിൽ പദച്ഛേദം ഭവന്തമേതാൻ, ഭവന്തം അധികം ഏതാനാണ് ഭവന്തമേതാൻ. ഇനി 3-ാം പദത്തിലേക്ക് വന്നാൽ 3-ഉം 4-ഉം പദത്തിലൂടെ കിടക്കുന്നു. തദ്ദുരാപമന്യേസ്ത്വമതീദൃശസ്താൻ, തത് അധികം, ദുരാപം അധികം, അന്യേഹി അധികം, ത്വം അധികം, അതീദൃശ അധികം, താൻ. തദ്ദുരാപമന്യേസ്ത്വമതീദൃശസ്താൻ. വായിക്കാനും പഠിക്കുക, ഓരോ വാക്കുകളും കൃത്യമായി മനസ്സിലാക്കുക. നമുക്ക് അന്വയത്തിലേക്ക് പോവാം. ഭവന്തം ഹരിം വിനിശ്ചിത്യ ഏതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ ത്വം താൻ അന്യേഹി ദുരാപം പരമം തത്പദം അതീദൃശ.
ഭവന്തം അങ്ങേ ഭഗവാനെ ഹരിം വിനിശ്ചിത്യ ഹരി എന്ന വിഷ്ണുവെന്ന് നിശ്ചയിച്ചിട്ട് ഏതാൻ ഇവരെ ഈ ഗോപന്മാരെ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ അങ്ങയുടെ ലോകം കാണാൻ ദൃഢമായ ആഗ്രഹമുള്ളവരാണ് എന്ന് നിരീക്ഷ്യ മനസ്സിലാക്കിയിട്ട് വിഷ്ണു അന്തര്യാമിയായ ദേവ ത്വം അങ്ങ് താൻ അവരെ അന്യേഹി അന്യരാൽ അഥവാ ഭക്തിയും സാധനയും ഇല്ലാത്തവരാൽ ദുരാപം ചെന്നെത്താനാകാത്ത പരമം പരമമായ ഏറ്റവും ഉത്കൃഷ്ടമായ ശ്രേഷ്ഠമായ തത്പദം ആ സ്ഥാനത്തെ ആ പദത്തെ ആ ബ്രഹ്മപദത്തെ അതീദൃശ കാണിച്ചു കൊടുത്തു. നമുക്ക് സാരം നോക്കാം. അങ്ങ് മഹാവിഷ്ണു തന്നെയെന്ന് നിശ്ചയിച്ച ഗോപന്മാർ തൻ്റെ പരമമായ പദം ദർശിക്കാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞിട്ട് അവരെ ആ പരമപദം ഭഗവാൻ കാണിച്ചു കൊടുത്തു. ഇപ്പം മനോഹരമായ ഒരു ഭാഗമാണ് ഗോകുലത്തെ നമ്മൾ പലരീതിയിൽ ഇവിടെ കൃത്യമായി തന്നെ വിവക്ഷിച്ചിരുന്നു. എന്താണ് ഗോകുലമെന്ന്? സ്വർഗത്തെക്കാളും വൈകുണ്ഠത്തെക്കാളും ശ്രേഷ്ഠമാണ് ഗോകുലം എന്ന് പറഞ്ഞു വെച്ചിരുന്നു. ഭഗവാൻ വിഷ്ണു കൃഷ്ണരൂപേണ അവിടെ വസിക്കുന്നുണ്ട്, അതാണ് കാരണം. അതുകൊണ്ട് പിന്നെ തൻ്റെ പദമായ വൈകുണ്ഠത്തെ ഭഗവാൻ അവർക്ക് കാട്ടിക്കൊടുത്തു എന്ന് പറയുന്നതിൽ വലിയ ഔചിത്യമൊന്നുമില്ല. ഭക്തന്മാരായ സാധകന്മാർക്കല്ലാതെ മറ്റാർക്കും പ്രാപിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണത്. അത് സർവോന്നതമാണ്, സൂക്ഷ്മമാണ്, സർവവ്യാപ്തവുമാണ്. അത് തേജസ്സിൻ്റെ ലോകമാണ്, ആത്മലോകമാണ്. ആ ബ്രഹ്മദർശനം യോഗാചാര്യനായ ഭഗവാൻ ഗോപന്മാർക്ക് കാണിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഭഗവാൻ അസാധാരണ പുരുഷനായി അവർക്ക് ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ പതുക്കെ പതുക്കെ ഇതൊരു അസാധാരണനാണ് എന്ന്, സാധാരണ ഒരു കുട്ടിയല്ല എന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ സംഭവം കൂടി നന്ദഗോപർ ഗോപന്മാരോട് പറഞ്ഞപ്പോൾ അവർക്കത് രൂഢമൂലമാവുകയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ദർശനത്തിന് അവർക്ക് താമസം ഉണ്ടാകേണ്ട കാര്യമില്ല. കാര്യം ഭഗവാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ആ ദർശനം സാധ്യമാകുമല്ലോ. അവർ അതിന് അർഹത നേടിക്കഴിഞ്ഞുവെന്നാണ്. ഭഗവാൻ അവരുടെ ഗുരുവാണ്. അവർക്ക് ദർശനമുണ്ടാക്കി കൊടുക്കേണ്ട ചുമതല തന്നിൽ നിക്ഷിപ്തമാണെന്ന് ഭഗവാന് അങ്ങേക്ക് അടുത്തറിയുകയും ചെയ്യാം. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അവസരവും ആ പദം എന്നാണ് തത്പദം അതീദൃശ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ബ്രഹ്മസ്ഥാനം അവർക്ക് കാണിച്ചു കൊടുത്തു എന്നാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഹരി ഗോവിന്ദ. അത്രയും ആനന്ദാമൃതമായ പരമാനന്ദം നിറഞ്ഞുനിൽക്കുന്ന ആ ലോകമാണ് ഗോപന്മാർക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ശ്ലോകം ചൊല്ലാം. ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധ തൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തദ്ദുരാപമന്യേസ്ത്വമതീദൃശസ്ഥാൻ. ഒരാവർത്തനം നമുക്ക് ചൊല്ലാം. ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധ തൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തദ്ദുരാപമന്യേസ്ത്വമതീദൃശസ്ഥാൻ. നന്നായി രണ്ട് ശ്ലോകങ്ങൾ മനസ്സിലത്തി വായിക്കുക. ആ ദർശനം നമുക്കും സാധ്യമാകുവാൻ വേണ്ടിയുള്ള പരിശ്രമം നമുക്ക് ചെയ്യാം. ശുഭദിനം. നമസ്തേ.